മലപ്പുറം നിലമ്പൂരിൽ നിയമം ലംഘിച്ച് നിയന്ത്രണങ്ങൾ കാറ്റിൽ പറത്തി ഓണാഘോഷത്തിനെത്തിച്ച വാഹനങ്ങൾ പോലീസ് പിടിച്ചെടുത്തു. രൂപമാറ്റം വരുത്തിയ വാഹനങ്ങളും ഇതര സംസ്ഥാന രജിസ്ട്രേഷനുള്ള ആഡംബര വാഹനങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കാണ് ലോറി അടക്കമുള്ള വാഹനങ്ങൾ ആഘോഷത്തിനെത്തിച്ചത്. പിടിച്ചെടുത്ത വാഹനങ്ങളെ സംബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പ് റിപ്പോർട്ട് നൽകാനാണ് പോലീസിന്റെ തീരുമാനം. ആഘോഷങ്ങൾ അതിരുവിടരുതെന്ന് പല ഘട്ടങ്ങളിലും അധികൃതർ മുന്നറിയിപ്പ് നൽകാറുള്ളതാണ്. ഓണക്കാലത്ത് സംസ്ഥാനത്തെങ്ങും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. അപകടരഹിതമായ ആഘോഷങ്ങൾക്കുള്ള എല്ലാ നിർദ്ദേശവും കാറ്റിൽ പറത്തിയ വിദ്യാർത്ഥികളാണ് മലപ്പുറം നിലമ്പൂരിൽ കുരുക്കിലായത്. നിയമം ലംഘിച്ച് രൂപമാറ്റം വരുത്തിയ ജീപ്പുകളും ഇതര സംസ്ഥാന രജിസ്ട്രേഷനിലുള്ള അനധികൃത ആഡംബര കാറുകളുമാണ് വിദ്യാർത്ഥികൾ ഓണാഘോഷത്തിനെത്തിച്ചത്. ബോണറ്റിലിരുന്നും ഡോറിലിരുന്നും അഭ്യാസ പ്രകടനം നടത്തിയ മുഴുവൻ വാഹനങ്ങൾക്കും നിലമ്പൂരിൽ പിടിവീണു. മാത്രമല്ല, വിദ്യാർത്ഥികൾക്കുമേൽ നിയമ നടപടിയും സ്വീകരിച്ചു. നമ്പർ പ്ലേറ്റില്ലാതെയും അലിയാർ ഗ്യാങ് എന്ന് പേരിട്ടുമാണ് ഒരു ആഡംബര കാർ നിരത്തിലിറക്കിയത്. ലോറിക്ക് മുകളിൽ കയറി ആഘോഷം നടത്തിയത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ലോറിയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. 20ഓളം വാഹനങ്ങളാണ് നിലമ്പൂർ സ്റ്റേഷൻ പരിധിയിലെ കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും പോലീസ് പിടികൂടിയത്. ഇത്തരം വാഹനങ്ങൾ ഉപയോഗിച്ച് പലതരത്തിലുള്ള അപകടങ്ങൾ നടന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിരുന്നത്. അത് ലംഘിച്ച് ഇത്തരം വാഹനങ്ങളുമായി വന്നവർക്കെതിരെയാണ് പോലീസ് നടപടിയെടുത്തിട്ടുള്ളത്. ഇതിനുള്ള തുടർ നടപടികൾക്കായി ഈ വാഹനങ്ങൾ നമ്മൾ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുന്നുണ്ട്. ബാക്കി നടപടികൾ അവർ സ്വീകരിക്കുന്നതാണ്. നിലമ്പൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തവയിൽ മിനി കൂപ്പർ, ഓഡി തുടങ്ങിയ വാഹനങ്ങളുമുണ്ട്. വിഷയത്തിന്റെ ഗൗരവം സംബന്ധിച്ചും വാഹനങ്ങളുടെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയും RDOക്ക് റിപ്പോർട്ട് നൽകാനാണ് നിലമ്പൂർ പോലീസിന്റെ തീരുമാനം. മലപ്പുറം വെളിയങ്കോടും നിയമം ലംഘിച്ചു കൊണ്ടുവന്ന വാഹനങ്ങൾ കോളേജ് വിദ്യാർത്ഥികളിൽ നിന്ന് പോലീസ് കഴിഞ്ഞ ദിവസം പിടിച്ചെടുത്തിരുന്നു. ഓണാഘോഷത്തിന്റെ പേരിൽ നിയമലംഘനങ്ങൾ ഉണ്ടായാൽ കർശന നടപടി കൈക്കൊള്ളാൻ തന്നെയാണ് പോലീസിന്റെ നീക്കം. ന്യൂസ് മലയാളം, മലപ്പുറം.